ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു കാറുണ്ട്, ഇത് കണ്ടോ, കാറിൻ്റെ കണ്ണാടി മാത്രമേ കാണത്തുള്ളൂ, സൈഡ് മിറർ. ഹായ് എവരിവൺ, ഏവർക്കും ക്വാർട്ടർ ക്ലിക്സിൻ്റെ മറ്റൊരു വിൻ്റർ വ്ളോഗിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ജാനുവരി 17-ാം തീയതി തിങ്കളാഴ്ച. ഒൻറ്റാരിയോയിൽ എനിക്കൊന്ന് ഓൾ ഓവർ കാനഡയിൽ സ്നോ സ്റ്റോമാണ്, സ്നോഫോൾ വാണിങ്. ഭയങ്കര ഒരു വല്ലാത്തൊരു കാലാവസ്ഥയിൽ കൂടിയാണ് ഇന്നത്തെ ദിവസം. ഇന്നലെ രാത്രി തുടങ്ങിയാണ്, ഇന്നലെ ഞായറാഴ്ച രാത്രി ഒരു 10:30 ആയപ്പോഴത്തേക്കും തുടങ്ങിയ ഒരു സ്നോഫോളാണ്. സ്നോ സ്റ്റോം 25 സെൻറ്റിമീറ്റർ തുടങ്ങി 35 സെൻറ്റിമീറ്ററോളം സ്നോഫോളാണ് ഒൻറ്റാരിയോയിലെ മോസ്റ്റ് ഓഫ് ദ GTA സിറ്റികളിലും കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ചുമ്മാ ഒരു നല്ലൊരു വ്ളോഗൊക്കെ ചെയ്താക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പുറത്തോട്ടിറങ്ങിയതാണ്. എല്ലാവരുടെയും വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇത് ഞാൻ കാണിക്കാം. എല്ലാവരും ബിസിയാണ്. നോക്കി, സ്നോ കൂടി കിടക്കുന്നുണ്ട്. ഓരോ വീടുകളുടെയും വണ്ടി, ഓരോ വീട്ടിലെയും വണ്ടികൾ അവരുടെ ഡ്രൈവേയിൽ കിടക്കുന്നത്, വണ്ടിയുടെ 3/4 ഭാഗത്തോളം സ്നോ മൂടി കിടക്കുന്നു. രാവിലെ ഇപ്പോൾ ഇവിടെ ഒരു 11 മണി 12 മണിയായി. എല്ലാവരും, മിക്കവാറും എല്ലാ ആൾക്കാരും ഇന്ന് ജോലിക്ക് പോകുന്നില്ല. കാരണം ഡ്രൈവിംഗ് കണ്ടീഷൻ ഭയങ്കര മോശമാണ് റോഡുകളിലെല്ലാം. അതേപോലെ തന്നെ സ്കൂളുകളെല്ലാം ഇന്ന് അവധിയാണ്. കാരണം ഇന്നത്തെ ഒരു പ്രത്യേക ഒരു കാലാവസ്ഥ കണക്കിലെടുത്ത് സർക്കാർ വളരെ കർക്കശമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. വളരെ അത്യാവശ്യപ്പെട്ട ആളുകൾ മാത്രമേ ഇന്ന് പുറത്തിറങ്ങാവൂ. എസൻഷ്യൽ വർക്കേഴ്സ് മാത്രമേ ഇന്ന് അധികം പോകുന്നുള്ളൂ. ബാക്കി ലീവ് എടുക്കുന്നവരൊക്കെ ലീവ് എടുത്ത് വീട്ടിലിരിക്കും. ഈ സ്നോ ക്ലീൻ ചെയ്യാൻ തന്നെ ഒരു ഹോൾ ഡേ വേണ്ടി വരും മിക്കവാറും. അതുകൊണ്ടോ ഇത് മുഴുവൻ ഓരോ വീടുകളുടെ ഫ്രണ്ടിൽ കിടക്കുന്ന സ്നോയാണ്. എല്ലാവരും ബിസിയാണ്. സ്നോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തിരക്കിലാണ് എല്ലാവരും. ഇപ്പം നമുക്ക് ഇവിടെ വിഷ്വൽസിനകത്ത് കാണാം, ഒരു കാറിൻ്റെ ഫ്രണ്ട് ഭാഗം ഇത്. കാർ കംപ്ലീറ്റ് മൂടി കിടക്കുകയാണ്. വേണ്ട, കാർ കംപ്ലീറ്റ് മൂടി കിടക്കുന്ന ഒരു കാഴ്ച. എല്ലാവരും തിരക്കാണ് രാവിലെ. എല്ലാവർക്കും വീടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ പുറത്തോട്ട് എടുക്കണമെങ്കിൽ ഒരു നിവൃത്തിയില്ല. ഇതുണ്ടോ, ഇത് ഈ കൂമ്പാരം പോലെയാണ് സ്നോ കിടക്കുന്നത്. നോക്കിക്കേ, മഞ്ഞുമല എന്നൊക്കെ പറയത്തില്ലേ, മഞ്ഞുമല പറഞ്ഞ പോലെ. ഒത്തിരി ആഴമുണ്ടായിരുന്നു മോളെ, ഇല്ലേ? എസ്മോളുടെ മുഖത്തോട്ടിടാതെ മോളെ, എസ്മോളുടെ മുഖത്തോട്ടിടാതെ പ്ലീസ്. അനമോൾ, ഡോണ്ട് ഡു ദാറ്റ്. താങ്ക് യു. എങ്ങനെയുണ്ട് എസ്മോ? എസ്മോക്ക് എന്നാ പറ്റിയടാ? അനോളങ്ങനെ ഇറങ്ങിക്കോടാ. എനിക്ക് തന്നെ എണീറ്റ് വേണം, സ്നോയ തന്നെ എണീറ്റ് വേണം. ആരും ഹെൽപ്പ് ചെയ്യത്തില്ല.
തന്നെ എണീറ്റോ? ചുക്ക് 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 പൊട്ടെ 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 പൊട്ടെ. സ്ലൈഡ് ചെയ്തോ, സ്ലൈഡ് ചെയ്തോ. അനമളങ്ങ് സ്ലൈഡ് ചെയ്തോ, ഇങ്ങോട്ടെ നീ. അന്നമ്മളാണോ വഴികാട്ടി? നമുക്ക് നടക്കാൻ പറ്റുന്നില്ലടാ. അന്നമോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. നോക്കിക്കേ എന്തുമാത്രം സ്നോയാ ബിൽഡപ്പ് ചെയ്യാൻ കിടക്കുന്നത്. സുമിയാണേ രാവിലെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നേരം വെളുത്തേക്കും വീട്ടുമുറ്റം അടിച്ചു വാരി വൃത്തിയാക്കുന്ന പോലെ സുമി രാവിലെ ബ്രഷും ബ്രൂമും ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുക വീടിൻ്റെ ഫ്രണ്ടിലെ സ്നോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അടിപൊളി. എന്നാ മോൾ? ഇതില് വണ്ടി എങ്ങനെ എടുക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. വണ്ടി കണ്ടോ? വണ്ടി Namal, run. Why? Try it. ഇല്ലടാ. ഇല്ലേ? നമ്മൾ ഓടിവാ. അവിടെ നിന്ന് ഇങ്ങനെ ഊർന്നു വാ. അങ്ങനെ ഊർന്നു വാ. അതല്ലേ? അന്നമ്മക്ക് വരാൻ വേണ്ടിയിട്ട് വഴി ഉണ്ടാക്കുക. ആക്ച്വലി സ്നോഫോളാണ്, അല്ലാണ്ട് നമ്മൾ ഒരിടത്തുനിന്ന് കൂട്ടിയെടുത്ത് വാരിയെടുത്ത് വേറൊരിടത്ത് കൂട്ടിയിടുന്നതിൻ്റെ ഒരു അളവല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും സ്നോഫോൾ ആയിരിക്കുന്നതിൻ്റെ ഒരു എനിക്കൊന്നൊരു 4 അടി തുടങ്ങി
ഒരു 6 അടി വരെയും താഴ്ചയിൽ സ്നോ ഇങ്ങനെ മൂടി കിടക്കുക. നമുക്ക് പോലും നടക്കാൻ പറ്റത്തില്ല. നമ്മൾ വളരെ സ്ട്രഗിൾ ചെയ്താൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. രസമാണ്, പിള്ളേർക്കൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാം. നമ്മളുടെ മുഖം എന്താടാ, എന്ത് പറ്റി, എന്ത് പറ്റിയാണോ? നമ്മൾ പാവം സ്നോയിൽ കളിച്ച് മടുത്ത് കാണേണ്ട കാഴ്ച നോക്കിക്കോ. സ്നോയ്ക്കകത്ത് ഇരിക്കുക. നമ്മൾ പാവം സ്നോയിൽ കളിച്ച് മടുത്ത് കാണേണ്ട കാഴ്ച നോക്കിക്കോ. സ്നോയ്ക്കകത്ത് ഇരിക്കുക. ഓടിയോ, അവിടെ നിന്ന് ഇറങ്ങി ഓടിയോ, കുറച്ച് മാക്സിമം ഓടിക്കോ. ഓടി അങ്ങനെ ഓടും. ചിക്ക് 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 ചിക്ക്. ഓക്കെ. നമ്മുടെ വീടിൻ്റെ അയലക്കത്തെ ഒരു വീട്ടിലെ ഒരു കാറാണ് കേട്ടോ. ആ കാറ് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. എന്താ ഇതാണ് ഒരു കാറിൻ്റെ അവസ്ഥ. ഇത് വേറൊരു കാറാണേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു കാറുണ്ട്. ഇത് കണ്ടോ, കാറിൻ്റെ കണ്ണാടി മാത്രമേ കാണത്തുള്ളൂ. സൈഡ് മിറർ മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ നമ്മൾ കണ്ട വണ്ടി ഉണ്ടല്ലോ, നമ്മൾ കണ്ട വണ്ടി ഞാൻ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് സ്നോ മൂടി കിടക്കുന്ന ഒരു വണ്ടി, കാർ വീടിനടുത്തുള്ളേ. ആ വണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകാൻ നമ്മൾ. ലെറ്റ്സ് സീ. ഓക്കെ, ആ വണ്ടിയുടെ അടുത്തോട്ടില്ലേ, പയ്യ നടക്ക്. നീ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, പയ്യ നടക്ക്. പിന്നെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നേ? ഓക്കെ, ഇതാ കാറിൻ്റെ അടുത്ത് നിർത്തി. അവിടെ ഇരിക്കാൻ വന്നില്ല, വണ്ടിയാ, അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. കൊച്ചാ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തോ? കൊള്ളാം, അടിപൊളി. അത് നമ്മൾ ക്ലീൻ ചെയ്യാണ്. ദ കാർ ഈസ് കംപ്ലീറ്റ്ലി ഫിൽഡ് വിത്ത് സ്നോ. സ്നോ ചെയ്തോ, ക്ലീൻ ചെയ്തോ? തൂത്തുകളാ. ആണ്ടെ ടോണി ഈസ് കമ്മിങ് വിത്ത് യു. ടോണി ഈസ് കമ്മിങ് ആൻഡ് ഹെൽപ്പിങ് യു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാ? അന്നമോള് പകുതിയുള്ള സ്നോയാ. ഉണ്ടോ, ഇവിടുത്തെ നെയ്ബർഹുഡിലെ എല്ലാ വീടുകളിലെയും വണ്ടി കാണാവേ. ഒട്ടുമിക്ക വണ്ടികളും കംപ്ലീറ്റ് സ്നോ കയറി മൂടി കിടക്കുക. ഉണ്ടോ, അന്നമോള് ഗിവ് അപ്പ് ചെയ്തു. അന്നമ്മക്കിപ്പോൾ കാറ് ക്ലീൻ ചെയ്യണ്ട, മടുത്ത്. അന്നമോളുടെ കൂട്ടുകാരനും മടുത്ത്. കൂട്ടുകാരനാണെങ്കിൽ ഒരു ജീപ്പും ഒക്കെ ആയിട്ട്, ഒരു കളിപ്പാട്ടമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. അതിനെ സ്നോയ്ക്കകത്ത് താഴ്ത്താൻ വേണ്ടിയിട്ട്. പിള്ളേരുടെ പകുതിക്ക് മേളിലുണ്ട് സ്നോയെ. പയ്യെ മെല്ലെ വാ, സ്ലോലി. ടേക്ക് യുവർ ടൈം ടു ടേക്ക് യുവർ സ്റ്റെപ്സ്. സ്ലോലി. വായ അയ്യോ, You, there's no high.
കൊച്ചിന് ഞാൻ എടുക്കണോ? അതിനകത്തിന് അയ്യോ നമ്മളെ കൊണ്ട് എടുത്തോണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. പിന്നെ ചോയ്യാ ആ ബോയുണ്ടോ കളിക്കുന്നുണ്ടോ? അമ്മ അടുത്തു നടക്ക് പയ്യെ. ഇത് കണ്ടോ, ഇവിടെ റോഡ് ക്ലീൻ ചെയ്തു. പക്ഷേ നമ്മുടെ വീടിൻ്റെ വഴിയോരം വീട് പാർക്കിംഗ് ലോട്ടിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ. ഇത് വെച്ച് എങ്ങനെയാണ് വണ്ടി എടുക്കുന്നത്? ഒത്തിരി വർഷത്തിന് ശേഷം ഇത്രയും സ്നോ വീഴുക ഇവിടെ. ഒരു രക്ഷയില്ല ഇത്. സുമി നമുക്ക് വണ്ടി പുറത്തോട്ടിറക്കാനുള്ള ഒരു വീൽ പാഡ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെടുക്കണ്ട, അവിടുന്ന് ചെറിയ വണ്ടിയിൽ എടുക്കുന്നേ. നാളത്തെ കാര്യം നാളെയല്ലേ, നമുക്ക് നോക്കാം. ഇതാണ് റോഡിന്റെ അവസ്ഥ. പക്ഷേ വിൻഡോ ടയർ ഇട്ടില്ലെങ്കിൽ 8ന്റെ പണി കിട്ടും. വേറെ ഒരു പരിധി വരെ ഹെൽപ്പ് ആകത്തുള്ളൂ ഈ ഒരു കാലാവസ്ഥയിൽ. കാരണം ഒരു ട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിൻഡോ ടയർ നമ്മൾ വിൻ്റർ കാലാവസ്ഥയിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ വിൻഡോ ടയർ ഉണ്ടെങ്കിൽ പോലും അത് നമുക്കത്ര ഗുണകരമാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ വന്നിരിക്കുന്നത് എസെൻഷ്യൽ വർക്കേഴ്സ് മാത്രമേ ഇന്ന് വീടിന് പുറത്തിറങ്ങാവുള്ളൂ. കാലാവസ്ഥ അതുപോലെ മോശമാണ്. സ്നോ സ്റ്റോമാണ്. സ്നോ സ്റ്റോം കൊടുങ്കാറ്റെന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ സ്നോ ശക്തമായിട്ട് കാറ്റാണ് അടിച്ചോണ്ടിരിക്കുന്നത്, ശക്തിയായ കാറ്റ്. നമ്മൾ എല്ലാ പ്രിക്കോഷൻസും എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഒരു ചെറിയൊരു ഡ്രൈവിന് ഞങ്ങൾ ഇറങ്ങി. കാരണം ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു വണ്ടി ഇവിടെ സ്റ്റക്കായി കിടക്കുന്നു. ഒരു നിവൃത്തിയില്ല, പുള്ളിക്ക് നിവൃത്തിയില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കംപ്ലീറ്റ് മൂടി കിടക്കുകയാണ്. അയ്യോ, അതെങ്ങനെയാണ് ആ വണ്ടി അവിടെ? അത് ചിലപ്പോൾ ഇന്നലെ രാത്രി ബ്രേക്ക് ഡൗൺ ആയതായിരിക്കും. അപ്പൊ ഇനിയും ഞങ്ങൾക്ക് ജോലി ബാക്കിയാണ്. ബാക്കി സ്നോ ക്ലീൻ ചെയ്യാനുണ്ട്. ഒത്തിരി ഒന്നും ക്ലീൻ ചെയ്തില്ല. ജസ്റ്റ് ഒരു വണ്ടി എടുക്കാൻ ഡ്രൈവേ ക്ലിയർ ആക്കി. ഡ്രൈവ് ത്രൂ. ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ജീവിതമാണ്. നാട്ടിലുള്ള ആൾക്കാർ, സുഹൃത്തുക്കളൊക്കെ നമ്മളൊക്കെ ഇവിടെ ഇവിടെ വരാനും ഇവിടെയൊക്കെ വന്നവരുടെയൊക്കെ ജീവിതമൊക്കെ അടിപൊളിയാണെന്നൊക്കെ കരുതുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ജീവിതം. എനിവേ, ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ചെറിയ സ്നോ വ്ളോഗ് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇൻബോക്സ് ചെയ്യുക. അടുത്ത തവണ വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണുന്നതോടെ വരെയും എനിക്ക് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, തണുത്തിട്ട് ഭയങ്കര തണുപ്പാ. See you next time. Thank you everybody. Thank you.